ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. കാഞ്ചനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച ഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതനാ മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം വൈരാഗ്യരാഗോപാദിഭ്യാം ആംനാഥോ ഭയലക്ഷണാൻ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം വൈരാഗ്യരാഗോപാദിഭ്യാം ആംനാഥോ ഭയലക്ഷണാൻ. പുരുഷ മനുഷ്യൻ, സ്വഭാവ അവന്റെ ആർജിത ഗുണങ്ങളാൽ, വിഹിത നിർദ്ദേശിക്കപ്പെട്ട, യഥ അനുസരിച്ച്, വർണ്ണ വിഭജനം യഥ അനുസൃതമായി, ആശ്രമം ജീവിത രീതി ആശ്രമങ്ങൾ, വൈരാഗ്യ നിസ്സംഗത്വം, രാഗ അഭിനിവേശം, ഉപാധിഭ്യാം അത്തരം ഉപാധികളാൽ, ആംനാഥ ക്രമാനുഗതമായി, ഉഭയ രണ്ടും, ലക്ഷണാൻ ലക്ഷണങ്ങൾ. വർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. യുധിഷ്ഠിരന്റെ അന്വേഷണത്തിന് ഭീഷ്മർ ആദ്യം ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്കനുസൃതമായ എല്ലാ വർണ്ണ ആശ്രമ വിഭജനങ്ങളെ കുറിച്ചും വിസ്തരിച്ച് വിവരിച്ചു. അനന്തരം വൈരാഗ്യത്താലുള്ള പ്രതിപ്രവർത്തനത്തെ കുറിച്ചും അഭിനിവേശത്താലുള്ള പരസ്പര പ്രവർത്തനത്തെ കുറിച്ചും അദ്ദേഹം ക്രമാനുഗതമായി 2 വിഭാഗങ്ങളായി വിവരിച്ചു.
അപ്പോ ഇവിടെ കോണ്ടെക്സ്റ്റ് എന്താണ്? ഭീഷ്മദേവന്റെ അടുത്ത് യുധിഷ്ഠിരനെയും കൂട്ടി ഭഗവാൻ ചെല്ലാണ്. യുധിഷ്ഠിരന് താൻ കാരണമാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്നുള്ള വിഷമം ഉണ്ടായി. ആരൊക്കെ ആശ്വസിപ്പിച്ചിട്ടും സമാധാനം വരുന്നില്ല അല്ലെ? അങ്ങനെയുള്ള സമയത്ത് ഭീഷ്മദേവൻ നിന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഭീഷ്മദേവന്റെ അടുത്ത് കൊണ്ടുവരികയാണ്. എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി അല്ലെ? സർവാഭരണ വിഭൂഷിതനായിട്ട് സർവ്വ ഐശ്വര്യങ്ങളോടും കൂടിയാണ് ഭഗവാൻ യുധിഷ്ഠിരനെയും സഹോദരന്മാരെയും ദ്രൗപദിയും എല്ലാവരെയും കൊണ്ടുവരുന്നുണ്ട്. കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഒരുപാട് ബ്രഹ്മർഷികളും ഉണ്ടായിരുന്നു അല്ലെ? വേദവ്യാസൻ ഉൾപ്പെടെ, നാരദ ബ്രഹ്മർഷി എല്ലാവരും ഉൾപ്പെടെ കുറെ ആചാര്യന്മാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ ഒക്കെ സമക്ഷത്തില് ഭഗവാനെ കണ്ടുകൊണ്ട് ഭീഷ്മദേവൻ ശരീരം ഉപേക്ഷിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ ഭീഷ്മദേവന് എല്ലാവരെയും വെല്ലുന്ന വിജ്ഞാനം ഉണ്ടെന്ന് ഭഗവാന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഭഗവാൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പോ നേരത്തെയുള്ള ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, സ്വതവേ ആരെങ്കിലും ഇതുപോലെ എന്താ പറയാ അത്രയും വേദന അനുഭവിച്ചുകൊണ്ടാണ് ഭീഷ്മദേവൻ ശരശയ്യയിൽ കിടക്കുന്നത് അല്ലെ? അങ്ങനെയുള്ള സമയത്ത് ആരും തന്നെ അദ്ദേഹത്തോട് കൂടുതൽ സംസാരിക്കാനൊന്നും പറയില്ല. പക്ഷെ ഇവിടെ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ധാർമ്മികമായ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് ഭീഷ്മദേവൻ ചോദിച്ചതിന് ഭീഷ്മദേവൻ ഉത്തരം പറഞ്ഞു. എങ്ങനെയാണ് ഉത്തരം പറഞ്ഞതെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. യുധിഷ്ഠിരന്റെ അന്വേഷണത്തിന് ഭീഷ്മർ ആദ്യം ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്കനുസൃതമായ, അതായത് ഇവിടെ എത്ര ഗുണങ്ങളാണുള്ളത്? 3 ഗുണങ്ങൾ അല്ലെ? സത്ത്, രജസ്, തമസ്. ഇങ്ങനെയുള്ള 3 ഗുണങ്ങൾക്ക് അനുസൃതമായ എല്ലാ വർണ്ണ ആശ്രമ, അതായത് ഏതൊക്കെയാണ് വർണ്ണം? ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം അല്ല, വർണ്ണം വരുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അല്ലെ? ഇതാണ് 4 വർണ്ണങ്ങൾ. 4 ആശ്രമങ്ങളാണ് ഇത്. ബ്രഹ്മചര്യ, ഗൃഹസ്ഥാശ്രമ, വാനപ്രസ്ഥ, സന്യാസ. അങ്ങനെ 4 വർണ്ണ ആശ്രമ വിഭജനങ്ങളെ കുറിച്ചും വിസ്തരിച്ച് വിവരിച്ചു. അനന്തരം വൈരാഗ്യത്താലുള്ള പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും പ്രതിപ്രവർത്തനത്തെ കുറിച്ചും. ഈ വൈരാഗ്യം എന്ന് പറയുന്നത് എന്ത് വൈരാഗ്യമാണ്? നമ്മള് ആരോടെങ്കിലും വെറുപ്പ് കാണിക്കുന്ന വൈരാഗ്യമല്ല ഇവിടെ പറയുന്ന വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വിരക്തിയാണ്. എന്തിനോടുള്ള വിരക്തി? ഈ ഭൗതികമായിട്ടുള്ളതിനോടുള്ള വിരക്തി. അപ്പോഴെന്താ ഉണ്ടാവുക? നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും അല്ലെ? ഭൗതികമായിട്ട് വിരക്തി ഉണ്ടാകുമ്പോഴാണ് ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാകുന്നത്. അപ്പൊ വൈരാഗ്യത്തെക്കുറിച്ചാലുള്ള പ്രവർത്തനത്തെ കുറിച്ചും അഭിനിവേശത്താലുള്ള പരസ്പര പ്രവർത്തനത്തെക്കുറിച്ചും അദ്ദേഹം ക്രമാനുഗതമായി 2 വിഭാഗങ്ങളായി വിവരിച്ചു. അപ്പോ അദ്ദേഹം ഈ പറഞ്ഞതിൽ കൂടുതലായിട്ട് കുറെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഭീഷ്മാചാര്യർ യുധിഷ്ഠിരന്. അത് ഭാവാർത്ഥത്തിൽ ശ്രീ പ്രഭുപാദർ നമുക്ക് വിവരിക്കുകയാണ്. പക്ഷെ ഭാഗവതത്തിൽ ആ എക്സ്പ്ലനേഷൻസ് ഇല്ല. भावार्थ में से भक्ति वेदांत स्वामी श्री प्रभुपाद की ചെയ് ഭഗവാനാൽ ആസൂത്രിതമായ 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ഭഗവത്ഗീത 4:13 ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഉദ്ദേശം ഒരു വ്യക്തിയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നതാണ്. അതുമൂലം ആ വ്യക്തി ക്രമേണ തന്റെ ആത്മീയ വ്യക്തിത്വത്തെ സാക്ഷാത്കരിക്കുകയും അതിൻ പ്രകാരം പ്രവർത്തിച്ച് ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്യുന്നു. ഏകദേശം എല്ലാ പുരാണങ്ങളിലും പ്രതിപാദ്യ വിഷയങ്ങളെ വിവരിച്ചിരിക്കുന്നത് ഇതേ ഭാവനയോടു കൂടിയാണ്. മഹാഭാരതം ശാന്തി പർവ്വത്തിൽ 60-ാം അധ്യായം മുതൽ ഭീഷ്മദേവൻ ഇത് കൂടുതൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടുതലായിട്ട് വിവരിച്ചിട്ടുള്ളത് ഇതിനെക്കുറിച്ച് മഹാഭാരതത്തില് ഭീഷ്മപർവം അല്ല ശാന്തി പർവ്വത്തിൽ 60-ാം അധ്യായത്തിലാണ് ഈ ഭീഷ്മദേവൻ എന്തിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് എന്ന് വിശദമായി വിവരിച്ചിട്ടുള്ളത്. ഇവിടെ ഭാഗവതത്തിൽ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ ഒരു മിനിറ്റ് നോക്കട്ടെ. അത് തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ അത് തന്നെയാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമവ്യയം. അപ്പൊ ഭഗവാനാൽ ആസൂത്രിതമായിട്ടുള്ളതാണ് 4 വർണ്ണങ്ങൾ. അതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാനാണ് അത് സൃഷ്ടിച്ചതെങ്കിലും ഭഗവാനല്ല അത് സൃഷ്ടിച്ചത് അല്ലെ? 4 വർണ്ണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ 4 വർണ്ണങ്ങളിൽ നമ്മൾ വരാൻ കാരണം ഭഗവാൻ സൃഷ്ടിച്ചത് കൊണ്ടല്ല, നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ഓരോ ഗുണത്തിൽ പോയി ജനിക്കുന്നതാണ്. അതാണ് അതിന്റെ ഒരു വ്യത്യാസം. വർണ്ണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി ശരിയാണ്, പക്ഷെ നമ്മള്
ഇപ്പൊ ഞാനൊരു ശൂദ്ര കുടുംബത്തിലാണ് ജനിച്ചത് എങ്കിൽ അതിന്റെ കാരണം ഭഗവാൻ ശൂദ്ര കുടുംബം ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നല്ല. ശൂദ്ര കുടുംബം ഉണ്ടാക്കിയത് ഭഗവാനാണെങ്കിലും ഞാൻ ശൂദ്രനായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്തരത്തിലുള്ള ഒരു കർമ്മം പൂർവ്വജന്മത്തിൽ ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ഒരു വർണ്ണത്തിൽ നമ്മൾ വന്ന് ജനിക്കാൻ കാരണം. ഭഗവാൻ ആസൂത്രിതമായ 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ഉദ്ദേശം ഒരു വ്യക്തിയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നതാണ്. അപ്പൊ ഈ ഓരോ ഗുണത്തിൽ, അതായത് നമ്മൾ ഇരിക്കുന്ന ഗുണത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം, അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമ്മളെ ശൂദ്രൻ എന്ന് പറഞ്ഞ് താഴോട്ട് പോകാനല്ല. ആ ശൂദ്രൻ എന്ന നിലയിൽ നിന്നുകൊണ്ടും ഭഗവാന്റെ പരിപൂർണ ഭക്തനാവാൻ നമുക്കുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ഭഗവാൻ പറയുന്നത്, യത് കരോഷി യത് അശ്നാസി യത് ജിഹോഷി ദാസ്യത് യത് തപസ്സിസി കൗന്ദേയ തത് പുരുഷമതർപ്പണം. ഇത് ഏത് വർണ്ണത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ ഭഗവാന് സമർപ്പിക്കാവുന്നത് പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തതഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മന, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഏത് വർണ്ണത്തിലുള്ളവർക്കും ഇതൊക്കെ ഭഗവാന് വേണ്ടി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോ ആ വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തി അതീന്ദ്രിയ ഗുണത്തിലേക്ക്, അതായത് ശൂദ്ര ഗുണത്തിൽ നിന്ന് ഏത് ഗുണത്തിലേക്ക്, വർണ്ണത്തിലേക്ക് വരും? ബ്രാഹ്മണന്റെ വർണ്ണത്തിലേക്ക് ഉയരാനുള്ള ഒരു സാഹചര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങളിലൂടെ നമുക്ക് ഉയരാനുള്ള ഒരു അവസരം ഭഗവാൻ തന്നിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നതാണ് അങ്ങനെയുള്ള വർണ്ണങ്ങളുടെ ഉദ്ദേശ്യം. അതുമൂലം ആ വ്യക്തി ക്രമേണ തന്റെ ആത്മീയ വ്യക്തിത്വത്തെ സാക്ഷാത്കരിക്കുകയും അതിൻ പ്രകാരം പ്രവർത്തിച്ച് ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്യുന്നു. ഏകദേശം എല്ലാ പുരാണങ്ങളിലും പ്രതിപാദ്യ വിഷയങ്ങളെ വിവരിച്ചിരിക്കുന്നത് ഇതേ ഭാവനയോട് കൂടിയാണ്. മഹാഭാരതം ശാന്തി പർവ്വതത്തിൽ 60-ാം അധ്യായം മുതൽ ഭീഷ്മദേവൻ ഇത് കൂടുതലായി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഭീഷ്മദേവൻ വളരെ ഭംഗിയായിട്ട് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കുക മഹാഭാരതത്തിലാണ്. മാനവ ജീവിതത്തെ വിജയപൂർണമായിട്ട് പര്യവസാനിപ്പിക്കാൻ ഒരാളെ പരിശീലിപ്പിക്കുവാൻ മാത്രമാണ് സംസ്കാര സമ്പന്നരായ മാനവർക്ക് വർണ്ണാശ്രമ ധർമ്മം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആത്മസാക്ഷാത്കാരം എന്നത് ഭക്ഷിക്കുക, ഉറങ്ങുക, ഭയപ്പെടുക, മൈഥുനത്തിൽ ഏർപ്പെടുക എന്നീ പ്രക്രിയകളിൽ മാത്രം വ്യാപൃതരായ താഴ്ന്ന മൃഗജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായതാണ്. ഭീഷ്മദേവൻ എല്ലാ മനുഷ്യർക്കും 9 വിധ യോഗ്യതകൾ ഉപദേശിച്ചു. ദേഷ്യപ്പെടരുത്, കളവ് പറയരുത്, തുല്യമായി ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക, ആരോടും ശത്രുതാഭാവമില്ലാതിരിക്കുക, ലാളിത്യത്തോടെ ഇരിക്കുക, സേവകർക്കും കീഴ് ജീവനക്കാർക്കും അവലംബം നൽകുക. മുകളിൽ പ്രസ്താവിച്ച ആർജിക്കാത്ത പക്ഷം ഒരാളെ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അപ്പോ ധാർമ്മിക തത്വങ്ങളെ കുറിച്ചാണ് യുധിഷ്ഠിരൻ അന്വേഷിച്ചത് അല്ലെ. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് എന്തിനാണ് ഈ വർണ്ണ ആശ്രമ വ്യവസ്ഥ തന്നിട്ടുള്ളത്? അത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ അത്രയും പുരോഗമിച്ച ആളുകളല്ല അല്ലെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് പ്രോഗ്രസ് ചെയ്യാൻ, അതായത് താഴെ നിന്ന് മുകളിലേക്ക് പ്രോഗ്രസ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് എന്ത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ഈ ഒരു വർണ്ണാശ്രമ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ആഹാര, നിദ്ര, ഭയം, മൈഥുനം ഈ 4 കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്നത് ആരും ജീവിക്കും? മൃഗങ്ങളും ജീവിക്കും അല്ലെ. പക്ഷെ ഈവൻ നമ്മൾക്ക് എന്താണ്, നമുക്ക് ഇതിനെ കുറിച്ച് അറിവില്ലാത്തപ്പോ നമ്മൾ എങ്ങനെയാ ജീവിക്കുന്നത്? ഈ മൃഗതുല്യമായ ജീവിതമാണ് എല്ലാ ഗൃഹസ്ഥാശ്രമികളും ജീവിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവത്ഗീത പഠിച്ച് ഭാഗവതമൊക്കെ പഠിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള ജന്മമാണ്. അത് വെറുതെ കുറെ PhD എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ കുറെ ഡിഗ്രിയോ അല്ലെങ്കിൽ വലിയ പൊസിഷനിൽ ഇരുന്നത് കൊണ്ടോ യാതൊരു മഹത്വം ഇല്ല അല്ലെ. ശ്രീല പ്രഭുപാദര് പറയും റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് ആണ് നമ്മുടെ സാധാരണ ഗൃഹസ്ഥരായിട്ടുള്ള വ്യക്തികൾ. അതായത് അവര് പുറത്ത് ചെയ്യുന്നത് നമ്മൾ അകത്ത് ചെയ്യും. ഒരു വീടുണ്ടാക്കി വീടിനകത്ത് ചെയ്യും, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് എന്നാണ് പറയാറ്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ ജീവിച്ചു പോകുന്നത്. കാരണം നമുക്ക് അറിയില്ല അല്ലെ. നമ്മുടെ ബുദ്ധി പറഞ്ഞു തരുന്നത് മാത്രമാണ് വിശേഷം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നമ്മൾ അങ്ങനെ ജീവിക്കുക ചെയ്യുക. പക്ഷെ ഇവിടെ ശാസ്ത്രങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നു നമ്മൾ ഈ 4 കാര്യങ്ങള് മൃഗങ്ങൾ പോലും ചെയ്യുന്നു. അപ്പോ ഉത്കൃഷ്ടനായിട്ടുള്ള ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ആര് ഉപദേശം തരുന്നു? ഇവിടെ ഭീഷ്മദേവൻ എല്ലാ മനുഷ്യർക്കും 9 വിധ യോഗ്യതകൾ ഉപദേശിച്ചു. 9 കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ദേഷ്യപ്പെടരുത്, അതുപോലെ കള്ളം പറയരുത്, തുല്യമായിട്ട് ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക. നമ്മൾ ആരോടും ദേഷ്യം വെക്കേണ്ട ആവശ്യമില്ല അല്ലെ. എല്ലാവരോടും പൊറുക്കാൻ പഠിക്കണം, മാപ്പ് കൊടുക്കണം.
നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക. ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക. ആരോടും ശത്രുതാഭാവം ഇല്ലാതിരിക്കുക. ലാളിത്യത്തോടുകൂടി ഇരിക്കുക. സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബം നൽകുക. അപ്പൊ ഉന്നതരായിട്ടുള്ള, അതായത് ബോസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉടമസ്ഥരായിട്ടുള്ള അല്ലെ തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ആൾക്കാര് സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബം കൊടുക്കണം. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വിശേഷാൽ ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ പറയുന്നത്, മുകളിൽ പ്രസ്താവിച്ച പ്രാഥമിക ഗുണങ്ങൾ ആർജിക്കാത്ത പക്ഷം ഒരാളെ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ എങ്ങനെയാ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാം? ആ വ്യക്തി നല്ല എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ, നല്ല എന്താ പറയാ മാന്യമായിട്ട് വസ്ത്രധാരണം ചെയ്തിട്ടുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്യും അല്ലെ. നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ ഉള്ളിലുള്ള കാപട്യങ്ങളൊന്നും മനസ്സിലാകാത്ത രീതിയിലാണ് ആളുകൾ ബിഹേവ് ചെയ്യുക. അപ്പൊ മാന്യമായ രീതിയിൽ ബിഹേവ് ചെയ്താൽ പിന്നെ അവർ വലിയ പൊസിഷനിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കും അവര് മാന്യനാണ്, സംസ്കാര സമ്പന്നനാണ്. പക്ഷെ ഇതൊന്നും അല്ല കാര്യങ്ങള്. വിഷ്ണുദേവൻ പറഞ്ഞ ഈ 9 കാര്യങ്ങൾ ചെയ്യാത്ത ഒരാളും സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ യോഗ്യരായിട്ടുള്ളവരല്ല എന്ന് പറയുന്നു. ഇവയ്ക്ക് പുറമെ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാ വേദശാസ്ത്രങ്ങളിലും പരാമർശിച്ചിരിക്കുന്ന അവരവരുടേതായ ധർമ്മസംബന്ധമായ കർത്തവ്യങ്ങൾ അനുസരിച്ചുള്ള സവിശേഷ ഗുണങ്ങൾ ആർജിക്കണം. ബ്രാഹ്മണരെ സംബന്ധിച്ച് ഇന്ദ്രിയ നിയന്ത്രണമാണ് അനിവാര്യമായ യോഗ്യത. സദാചാര അനുഷ്ഠാനത്തിന്റെ അടിസ്ഥാനമാണത്. നിയമാനുസൃതമായ പത്നിയുമായുള്ള ലൈംഗിക വേഴ്ച പോലും നിയന്ത്രണ വിധേയമാവണം. അപ്രകാരമായാൽ കുടുംബാസൂത്രണം താനേ സംഭവിക്കുന്നു. വേദാനുസാരിയായ ജീവിതം നയിക്കാത്ത പക്ഷം ഒരു ബ്രാഹ്മണൻ തന്റെ ശ്രേഷ്ഠമായ യോഗ്യതകളെ ദുർവിനിയോഗം ചെയ്യുന്നു. അയാൾ വേദസാഹിത്യങ്ങൾ, വിശേഷിച്ചും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പോലുള്ളവയെ ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ 4 വിധത്തിലുള്ള ആളുകൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും, ഇവരൊക്കെ വേദശാസ്ത്രങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത് പോലെ അവരവർക്ക് എന്താണോ ചെയ്യാനുള്ളത് അല്ലെ, ഓരോരുത്തർക്കും ഓരോ ഗുണത്തിനനുസരിച്ച് ഓരോ കർമ്മങ്ങൾ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള സവിശേഷ ഗുണങ്ങൾ ആർജിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ ബ്രാഹ്മണരുടെ ജോലി എന്താണ്? പഠനം പാഠനമാണ്. ക്ഷത്രിയരുടേത് പൊളിറ്റിക്സ്, അതിൽ വരേണ്ടതാണ് ക്ഷത്രിയർ അല്ലെ. അവർക്ക് എല്ലാവരെയും സംരക്ഷിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. വൈശ്യര് ബിസിനസ് ചെയ്യും, അതുപോലെ അഗ്രികൾച്ചർ ചെയ്യും. ശൂദ്രര് ഇവരെയൊക്കെ ഈ 3 കൂട്ടരെയും സേവനം ചെയ്യും. ഇതാണ് അവർക്ക് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഇത് നമ്മൾ പറഞ്ഞത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ഇത് നമ്മൾ പഠിക്കണം അല്ലെ, അറിയണം അല്ലെ. എന്താണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കണം. ഇന്നത്തെ കാലത്ത് അറിയാൻ പോലും ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. അപ്പോൾ സദാചാര അനുഷ്ഠാനത്തിന്റെ അടിസ്ഥാനമാണത്. നിയമാനുസൃതമായ പത്നിയുമായുള്ള ലൈംഗിക വീഴ്ച പോലും നിയന്ത്രണ വിധേയമാകണം. അപ്പോ ഒരു പുത്രോത്പാദനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി മാത്രമായിട്ട് മാറണം ഇങ്ങനെയുള്ള ബന്ധങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കുടുംബാസൂത്രണം താനേ സംഭവിക്കുന്നു. അനാവശ്യമായിട്ട് കുട്ടികൾ ഉണ്ടാവില്ല അല്ലെ. കുടുംബാസൂത്രണം വേറെ ചെയ്യേണ്ടി വരില്ല. വേദാനുസാരിയായ ജീവിതം നയിക്കാത്ത പക്ഷം, ഇവിടെ പറയുന്നു ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവരായിരിക്കണം. അത്രയും ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവർക്കാണ് ബ്രാഹ്മണരാവാനുള്ള യോഗ്യതയുള്ളൂ. അതുപോലെ ഇനി എന്താ പറയുന്നത്? വേദാനുസാരിയായ ജീവിതം നയിക്കാത്ത പക്ഷം ഒരു ബ്രാഹ്മണൻ തന്റെ ശ്രേഷ്ഠമായ യോഗ്യതകളെ ദുർവിനിയോഗം ചെയ്യുന്നു. അപ്പോ എന്താണോ വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ആ വേദാനുസാരിയായിട്ടുള്ള ഒരു ജീവിതമായിരിക്കണം ആര് ജീവിക്കുന്നത്? ഒരു ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തി. അല്ലാതെ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടൊന്നും അയാൾക്ക് ബ്രാഹ്മണനാവാനുള്ള യോഗ്യത ഉണ്ടാവുന്നില്ല. അയാൾ വേദസാഹിത്യങ്ങൾ, വിശേഷിച്ചും ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത പോലുള്ളവയെ ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. അപ്പോൾ ശരിയായി മനസ്സിലാക്കി പഠിക്കണം. നമ്മള് ഒരുപാട് പേര് ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ടാവും അല്ലെ. ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറയുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കശ്ചിന്മാം വേതി തത്വതഃ. ഒത്തിരി പേര് വായിക്കുന്നുണ്ടാവും അല്ലെ. നമ്മൾ ഇന്നത്തെ കാലത്ത് കൂടുതലും അമ്പലങ്ങളെയൊക്കെ ഫോക്കസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഭാഗവതം, അതുപോലെ എന്താണ് ഇദ്ദേഹം ഭഗവത്ഗീത നാരായണിയൊക്കെ വായിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷെ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ശരിക്കും ഈ വേർഡ്സിലൂടെ, ലെറ്റേഴ്സിലൂടെ പോവുകയാണ് ചെയ്യുന്നത്. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അത് ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധൈ യദതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി
തത്വത ഒരുപാട് പേര് എന്നെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാകും. പക്ഷെ അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് എന്നെ അറിയുക. അങ്ങനെ അറിയുന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റാണ് ശരിക്കും എന്നെ പ്രാപിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരുപാട് പേരിപ്പോ നമുക്ക് നാരായണിയോ ഭഗവത്ഗീതയോ ഒക്കെ വായിക്കുന്നവരുണ്ട്. പക്ഷെ അവര് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി പഠിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. അത് യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞു തരുന്നത്, അതെങ്ങനെ നമ്മൾ നമ്മുടെ ലൈഫിൽ കേൾക്കുന്നില്ല മാതാജി, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ? അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് അതിന് പ്രാക്ടിക്കൽ ആയിട്ട് അപ്ലൈ ചെയ്യണം. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തിരുന്നാലേ കേൾക്കുള്ളൂ. ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. വേദജ്ഞാനാധ്യയനത്തിനായി ഒരുവൻ ഭക്തിയുത സേവനത്തിൽ 100% നിരതനായ ഒരു വ്യക്തിയെ സമീപിക്കേണ്ടതാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 100%, 99% അല്ല. അപ്പോ 100% ഭക്തനായിട്ടുള്ള ഒരാളെയാണ് നമ്മളൊരു ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്, അല്ലെ? ജ്ഞാനാധ്യയനത്തിനായി അധ്യയനം ചെയ്യാനായിട്ട് നമ്മള് ഗുരുവായിട്ട് 100% ഭഗവാന്റെ ഭക്തിയിൽ നിരതനായിട്ടൊരു വ്യക്തിയാണ് സമീപിക്കേണ്ടത്. ശാസ്ത്രങ്ങളിൽ നിഷിദ്ധം എന്ന് വിധിച്ച കാര്യങ്ങളിൽ ഏർപ്പെടരുത്. പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തി അധ്യാപകനാകാൻ കഴിയില്ല. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അധ്യാപകന്റെ സന്മാർഗിക ജീവിത മൂല്യനിർണയം നടത്താതെ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയെ മാത്രം പരിഗണിക്കുന്നു. ആകയാൽ നിരവധി മാർഗങ്ങളിൽ ഉയർന്ന ബുദ്ധിയുടെ ദുരുപയോഗമാണ് വിദ്യാഭ്യാസത്തിന്റെ അനന്തരഫലം. അപ്പോ ഇന്നത്തെ കാലത്ത് നമ്മള് PSC ഒക്കെ എഴുതിയിട്ട് ആളുകളെ ടീച്ചറാക്കി വെക്കും, അല്ലെ? എങ്ങനെയുള്ള ആളുകളായിരിക്കും? ഇങ്ങനെ മദ്യപിക്കാത്ത ആളായിരിക്കണം എന്നില്ല, അല്ലെ? സിഗരറ്റ് വലിക്കാത്ത ആളായിരിക്കണം എന്നില്ല. അപ്പോ വെറും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മാത്രം നോക്കിയിട്ടാണ് ടീച്ചറിനെ നമ്മൾ എംപ്ലോയ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്നും നമ്മൾ പഠിച്ചാൽ എന്താവില്ല? ഒരു നല്ല മനുഷ്യനാവാൻ പറ്റില്ല, അല്ലെ? ഒരു നല്ല മനുഷ്യനായാലല്ലേ നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാനും ഒരു ഇംപ്രൂവ്മെന്റും അവസാനം ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് പോകാനും സാധിക്കണമെങ്കിൽ മിനിമം നമ്മൾ ഒരു നല്ല മനുഷ്യനെങ്കിലും ആകണം, അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? 100% ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അപ്പോ ആ വ്യക്തി ശാസ്ത്രങ്ങൾ നിഷിദ്ധം എന്ന് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ശാസ്ത്രങ്ങൾ പറയുന്നു പുകവലിക്കരുത്, മദ്യപിക്കരുത്, പിന്നെ അതുപോലെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അധ്യാപകന്റെ സാൻമാർഗിക ജീവിത മൂല്യനിർണ്ണയം നടത്താൻ, അതായത് ആ വ്യക്തിയുടെ സാൻമാർഗിക ജീവിത മൂല്യനിർണ്ണയം നടത്തുന്നില്ല ഇന്നത്തെ കാലത്തെ അധ്യാപകരെ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആയതുകൊണ്ട് എന്താ റിസൾട്ട്? നിരവധി മാർഗങ്ങളിൽ ഉയർന്ന ബുദ്ധിയുടെ ദുരുപയോഗമാണ് വിദ്യാഭ്യാസത്തിന്റെ അനന്തരഫലം. എഡ്യൂക്കേറ്റഡ് ആയാലും ആ വ്യക്തി നല്ലൊരു വ്യക്തിയാവണം എന്നില്ല. അവര് ദുരുപയോഗമാണ്, ബുദ്ധിയുടെ ദുരുപയോഗമാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ക്ഷത്രിയർ അഥവാ അധികാരവർഗം വിശേഷിച്ചും ദാനം ചെയ്യുവാനും ഏത് സാഹചര്യത്തിലും ദാനം സ്വീകരിക്കാതിരിക്കുവാനും അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത്രയും ഇവരെ പറഞ്ഞത്, അതായത് ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചെയ്യേണ്ടത് പഠനം, പാഠനം, അല്ലെ? നമ്മള് വേദസാഹിത്യങ്ങൾ പഠിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ബ്രാഹ്മണന്റെ ജോലി എന്ന് പറയുന്നത്. ഇനി ക്ഷത്രിയരുടെ ജോലിയാണ് പറയുന്നത്. ക്ഷത്രിയർ അഥവാ അധികാരവർഗം വിശേഷിച്ചും ദാനം ചെയ്യുവാനും ഏത് സാഹചര്യത്തിലും ദാനം സ്വീകരിക്കാതിരിക്കുവാനും അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. ആധുനിക ഭരണാധിപന്മാർ ചില രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി സംഭാവനകൾ സ്വീകരിക്കുന്നു. എന്നാൽ ഒരു സർക്കാർ ചടങ്ങിലും അവർ ജനങ്ങൾക്ക് ഒരിക്കലും ദാനം നൽകുന്നില്ല. ശാസ്ത്രാനുശാസനങ്ങൾ ഇതിന് നേർ വിപരീതമാണ്. അധികാരവർഗം അഥവാ ക്ഷത്രിയർ ശാസ്ത്രങ്ങളിൽ നിപുണരായിരിക്കണം, എന്നാൽ അവർ അധ്യാപക പ്രവൃത്തിയിൽ ഏർപ്പെടരുത്. അവരുടെ ഊർജം പ്രത്യേകിച്ചും മോഷ്ടാക്കൾ, കൊള്ളക്കാർ, കരിഞ്ചന്തക്കാർ തുടങ്ങി സമൂഹത്തിൽ അനഭിലഷണീയമായ ഘടകങ്ങളെ എല്ലാം ഹനിക്കുന്നതിൽ നിയോഗിക്കണം. ഭരണാധിപന്മാർ ഒരിക്കലും ഹിംസാത്മകരല്ലെന്ന് നടിക്കുകയും തന്നിമിത്തം നരകത്തിൽ പതിക്കുകയും അരുത്. അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഹിംസാത്മകനല്ലാത്ത ഭീരുവായി തീരുവാൻ ആഗ്രഹിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനാൽ കഠിനമായി ശാസിക്കപ്പെട്ടു. അഹിംസാ നിഷ്ഠയെ മുറുകെ പിടിക്കിയാൽ ഭഗവാൻ ആ സമയം അർജുനനെ സംസ്കാര ശൂന്യനായി തരം താഴ്ത്തുകയാണ് ചെയ്തത്. ഭരണാധിപർ വ്യക്തിഗതമായി ആയോധന കലയിൽ പരിശീലിക്കപ്പെട്ടവരായിരിക്കണം. വോട്ടുകളുടെ എണ്ണത്തെ മാത്രം കണക്കാക്കി ഭീരുക്കളെ അധികാര കസേരകളിൽ അവരോധിക്കരുത്. രാജാക്കന്മാരെല്ലാം തന്നെ ധീരോദാത്തമായ വ്യക്തിത്വങ്ങൾക്ക് ഉടമകളാകുന്നു.
ഉടമകളായിരുന്നു. ആകയാൽ രാജാക്കന്മാർ അവരുടെ തൊഴിൽപരമായ കടമകളിൽ ക്രമമായി പരിശീലിപ്പിക്കപ്പെടുന്ന പക്ഷം രാജഭരണം നിലനിൽക്കേണ്ടുന്നത് തന്നെയാണ്. യുദ്ധത്തിൽ രാജാവ് അല്ലെങ്കിൽ ഭരണാധിപൻ ശത്രുക്കളാൽ വ്രണപ്പെടാതെ ഭവനത്തിൽ തിരിച്ചു വരരുത്. എന്നാൽ ഇന്ന് ഭരണാധിപന്മാർ യുദ്ധമുഖം സന്ദർശിക്കുന്നത് പോലുമില്ല. കൊള്ളയായ രാഷ്ട്രപ്രതാപം പ്രതീക്ഷിച്ച് കൃത്രിമമായി യുദ്ധബലത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അവർ നൈപുണ്യം കാണിക്കുന്നു. ഭരണാധിപന്മാർ കച്ചവടക്കാരുടെയും വൈശ്യ തൊഴിലാളികളുടെയും സംഘമായി മാറുമ്പോൾ സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തന സംവിധാനവും ദൂഷിതമാകുന്നു. അപ്പോൾ ഇന്നത്തെ പൊളിറ്റിക്സ് തന്നെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് അല്ലെ. യഥാർത്ഥത്തിൽ ക്ഷത്രിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അവർ ദാനം കൊടുക്കേണ്ടവരാണ്, ഒരിക്കലും ദാനം സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കമ്പയർ ചെയ്യാണ്. ഇന്നത്തെ കാലത്ത് നേരെ തിരിച്ചാണ്. അവരിവിടെ വന്നിട്ട് ഡൊണേഷൻ വാങ്ങിക്കുകയാണ് ചെയ്യുക അല്ലെ. ഓരോ പൊളിറ്റീഷ്യൻസും അവരവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മളോട് പൈസ അങ്ങോട്ടാണ് ചോദിക്കുക. പക്ഷെ അവരൊരിക്കലും ദാനം ചെയ്യാറില്ല. ശരിക്കും ഇത് തെറ്റായ രീതിയാണെന്ന് പറയുന്നു. കാരണം ക്ഷത്രിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ദാനം കൊടുക്കേണ്ടവരാണ്, വാങ്ങേണ്ടവരല്ല. പിന്നെ പറയുന്നു അവര് ശാസ്ത്രങ്ങളിൽ നിപുണനായിരിക്കണം, എന്നാൽ അധ്യാപക വൃത്തിയിൽ ഏർപ്പെടരുത്. അവർ പഠിപ്പിക്കാൻ പോകരുത് ആരെയും. അത് ആരുടെ ജോലിയാണ്? ബ്രാഹ്മണന്റെ ജോലിയാണ് അല്ലെ. ഒരു ക്ഷത്രിയന്റെ ജോലി എന്താണ്? ശാസ്ത്രങ്ങൾ പഠിക്കുക, അതിൻ പ്രകാരം നമ്മൾ ജീവിക്കുക, പ്ലസ് നമ്മൾ മറ്റുള്ളവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. പിന്നെ അവിടെയുള്ള മോഷ്ടാക്കള്, കൊള്ളക്കാര്, കരിഞ്ചന്തക്കാര് ഇങ്ങനെയുള്ളവരെയൊക്കെ അർഹമായ ശിക്ഷ കൊടുക്കുക. അപ്പൊ അവർക്കൊരിക്കലും അഹിംസ എന്ന് പറയുന്നത് ഇരിക്കാൻ പറ്റില്ല. കാരണം അവർ ഏത് വർണ്ണത്തിലാണുള്ളത്? അവര് ക്ഷത്രിയൻ എന്ന വർണ്ണത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്യൂട്ടിയാണ് എന്ത്? മറ്റുള്ളവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ്. അവിടെ അവർക്ക് ശിക്ഷിക്കേണ്ടി വരും. ഒരിക്കലും ഞാൻ അഹിംസയാണ് എന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല. അതാണ് ഇവിടെ ഉദാഹരണത്തിന് പറയാണ് അർജുനൻ എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞപ്പോ ഭഗവാനാൽ ഭഗവാനാൽ എന്താ പറഞ്ഞത്? ഭഗവാൻ അതിനെ സംസ്കാര ശൂന്യനായി തരം താഴ്ത്തി എന്നാണ് പറയുന്നത് അല്ലെ. അർജുനനെ സംസ്കാര ശൂന്യനായി തരം താഴ്ത്തുകയാണ് ചെയ്തത്. എനിക്ക് ഹിംസ വേണ്ട, എനിക്ക് യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോ സംസ്കാര ശൂന്യൻ എന്നാണ് ഭഗവാൻ വിശേഷിപ്പിച്ചത്. അപ്പോ ഒരിക്കലും ഭരണാധിപന്മാരായിട്ടുള്ളവർക്ക് അഹിംസ പറഞ്ഞിട്ടില്ല. അവര് ആവശ്യത്തിന്, അതിന്റെ അർത്ഥം അവർക്ക് ആരെയും ഹിംസിക്കാം എന്നല്ല, എന്തിനു വേണ്ടി അവർ ഹിംസ ഉപയോഗിക്കണം? ഇത്രയും കാര്യങ്ങൾ അല്ലെ. എന്താണ്? മോഷ്ടാക്കൾ, കൊള്ളക്കാർ, കരിഞ്ചന്തക്കാർ ഇങ്ങനെയുള്ളവരെ ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ, ഇങ്ങനെയുള്ള തെറ്റായ പ്രവൃത്തികൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹിംസ അവർ ചെയ്യേണ്ടതാണ്. പിന്നെ ആയോധന കലയിൽ പരിശീലിക്കപ്പെട്ടവരായിരിക്കണം. അതുപോലെ ഭീരുക്കളായിട്ട് പുറകിലിരിക്കാൻ പാടില്ല. ഇന്ന് നമുക്ക് എങ്ങനെയാ കാണാൻ പറ്റുക? നമ്മളെ പോലീസിനെ അല്ലെങ്കിൽ പട്ടാളത്തെ മുന്നിൽ അഴിച്ചുവിടും അല്ലെ. പക്ഷെ ബാക്കിൽ ഇരുന്നുകൊണ്ടാണ് അവർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയുള്ളൂ പൊളിറ്റീഷ്യൻസ്. ഒരിക്കലും അവര് ഫ്രണ്ടിലേക്ക് വരില്ല. അതായത് യുദ്ധം നടക്കുന്നിടത്ത് ഫ്രണ്ടിൽ വന്നവര് ഇൻസ്ട്രക്ഷൻ കൊടുക്കില്ല. അവർ ഭയങ്കര ഭീരുക്കളായിട്ട് പുറകെ നിന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയുള്ളൂ. അപ്പൊ അത് ഒരു തെറ്റായ പ്രവൃത്തിയാണെന്ന് പറയുന്നു. അതുപോലെ ഇവിടെ പറയുന്നു അദ്ദേഹം മുറിവേൽക്കപ്പെടണം. അതായത് ശത്രുക്കളാൽ വ്രണപ്പെടാതെ ഭവനത്തിൽ തിരിച്ചു വരരുത്. അതാണ് ഒരു രാജാവ് ചെയ്യേണ്ടത്. അപ്പൊ ഒരു ഭരണാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും ഉപദ്രവിക്കോ, എന്റെ ശരീരത്തിന് പോറലേൽക്കോ എന്ന് വിചാരിച്ച് പുറകിൽ മാറി നിൽക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എങ്ങനെയാ പൊളിറ്റീഷ്യൻസിനെ കാണുന്നത്? അവർ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒരു 40 വണ്ടി മുന്നിലും ഒരു 40 വണ്ടി പുറകിലും ഉണ്ടാവും അല്ലെ, എസ്കോർട്ടായിട്ട്. അവർക്ക് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് ഇങ്ങനെയാണ് നമ്മള് ഇന്നത്തെ കാലത്തുള്ള രാഷ്ട്രീയക്കാര് യാത്ര ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ള പൊളിറ്റീഷ്യൻ വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ അവര് കച്ചവടക്കാരും, അതായത് വൈശ്യ തൊഴിലാളികളും കച്ചവടക്കാരുടെയും ഒക്കെ സംഘമായി മാറുമ്പോൾ, അതായത് പൊളിറ്റീഷ്യൻസ് എന്താ ചെയ്യുന്നത്? അവര് ഒരു ഭാഗത്തുനിന്ന് ഭരണ ചുമതല വഹിക്കും, മറുഭാഗത്ത് അവര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും അല്ലെ. കരിഞ്ചന്തയും കള്ളപ്പണവും ഒക്കെ ഉണ്ടാക്കി മറ്റൊരു ഭാഗത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അത് വളരെ വലിയ തെറ്റാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള സംഘമായി മാറുമ്പോൾ സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തന സംവിധാനവും ദൂഷിതമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് വലിയ പർപ്പോട്ടാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत गौड़ी वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण माता जी।